പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ പുന്നപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഒരു വാപ്പയില്ലാത്ത മകൻ്റെ ഒരു ദയനീയാവസ്ഥ നിങ്ങളോട് പറയാനായിട്ട് വന്നിട്ടുള്ളതാണ്. 2 വയസ്സുള്ളൊരു മോനാണ്. എൻ്റെ പേര് ഹസ്ന എന്നാണ്. ഇതാണ് എൻ്റെ മോൻ മുഹമ്മദ് ഫർഹാൻ. ഇപ്പോൾ അവന് 2 വയസ്സ് കഴിഞ്ഞു. അവനെ 1 വർഷമായിട്ട് ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഒരു 6-7 കുട്ടി പ്രസവിച്ച ഒരു 6-7 മാസമായപ്പോൾ ഇവനൊരു പനി വന്നതാണ്. തലച്ചോറിനെ ബാധിച്ചിട്ട് 2 ചെവിയുടെയും കേൾവി പോയെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇവനിപ്പോൾ സംസാരിക്കാനൊന്നും കഴിയില്ല. ഉമ്മ എന്ന് പോലും ഇതുവരെ വിളിച്ചിട്ടില്ല. കുട്ടിയുടെ വാപ്പയാണെങ്കിൽ അന്വേഷിക്കാറില്ല. 2 വർഷമായിട്ട് കുട്ടിയുടെ വാപ്പ അന്വേഷിക്കാറില്ല. ഒരു ഓപ്പറേഷൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരു ഓപ്പറേഷന് ഒരു ഭീമമായ തുക അതിനാവശ്യമാണ്. ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സർജറിക്ക് ഒരുപാട് ഭീമമായ തുക ആവശ്യമാണ്. ഇവരെ കൊണ്ട് അത് സാധിക്കില്ല. ഈ കാണുന്നതിലുള്ള എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ സാധാരണ കുട്ടികൾ പോലെ ഒന്ന് സ്കൂളിൽ വിടാനോ ഞങ്ങളുടെ ഒപ്പം ഒന്ന് സംസാരിക്കാനോ ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. നല്ലവരായ ആൾക്കാരെ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ കുടുംബത്തിൽ ആകെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ പിതാവാണ്. അദ്ദേഹം കച്ചവടം ചെയ്യുന്ന വണ്ടിയാണ് ആ കാണുന്ന TVS. അതിൽ നടന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ട് 2 പെൺകുട്ടികളെ അദ്ദേഹത്തിന് നോക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന് 2 പെൺകുട്ടികളാണ്. ഒരു പെൺകുട്ടി ഇവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. ആ കുട്ടിയും വീട്ടിലാണ്, ഈ പെൺകുട്ടിയും വീട്ടിലാണ്. ഈ മോന് ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. 2 ചെവിയും മോന് കേൾക്കില്ല. അപ്പോൾ സംസാരിക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഡോക്ടർമാർ പറയണത്. അപ്പോൾ ഇവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഓപ്പറേഷൻ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെ താമസിച്ച് 2 വർഷത്തോളം അതവിടെ നിന്ന് ചെയ്യണം. ഇതിനൊക്കെ പോകണമെങ്കിൽ ഈ കുടുംബത്തിന് ഒരു എന്താ പറയുക, വിറ്റ് പെറുക്കാൻ പോലും ഒന്നുമില്ല. ഈ കാണുന്ന ഇപ്പോൾ നമ്മുടെ പുറയിൽ കാണുന്ന ഈ ഒരു ഭവനം, ഇതാണ് ഇവരുടെ ബൗണ്ടറി. ഒരു ഏകദേശം ഒരു 25 അടി ഫ്രണ്ടേജുള്ളൊരു ഭവനം. ആ ഒരു വീട് മാത്രമേ ഉള്ളൂ അവർക്ക്. അതും അതിൻ്റെ ആധാരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ബാങ്കിലാണ്. അങ്ങനെയുള്ളൊരു കുടുംബമാണ്. നിങ്ങളാലാവുന്ന സഹായങ്ങൾ ഇവർക്ക് എത്തിച്ചു കൊടുത്ത് ഈ കുടുംബത്തിന് നമ്മുടെ കൂടെ ചേർത്ത് നിർത്താം. അതുപോലെ ഈ മോനെ നാളെ ഭാവിയിലേക്ക് നമ്മുടെ മക്കളെ പോലെ കണ്ടുകൊണ്ട്, നമ്മുടെ കുഞ്ഞു മോനാണ്, കാണുമ്പോഴേ നമുക്ക് സങ്കടമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മക്കളെ പോലെ കണ്ടുകൊണ്ട് ഈ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടെ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഈ ഗ്രൂപ്പിലെ എല്ലാ അഡ്മിൻമാരും, മറ്റേ ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെ എല്ലാ അഡ്മിൻമാരും ഈ വീഡിയോ ഒന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. പേജുകളിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് 6 ലക്ഷം രൂപയാണ്. അതൊന്ന് എത്തിച്ചു കൊടുക്കാൻ സഹായിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ചെയ്യുന്നത് നമ്മുടെ മംഗളം എന്ന് പറഞ്ഞ കൂട്ടായ്മയാണ്. ഒരു വ്യക്തിയോ കാര്യങ്ങളോ ഒന്നും അല്ല. അപ്പോൾ എല്ലാവരും നിങ്ങളാലാവുന്ന സഹായം എത്തിക്കണമെന്ന് വിനീതമായിട്ട് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ 6 ലക്ഷം രൂപയാണ് ഈ മോന് ഓപ്പറേഷൻ്റെ ചെലവിനും മറ്റുള്ള കാര്യങ്ങൾക്കും ആയിട്ട് വരുന്നത്. ഈ ഇതിൻ്റെ കൂടെ കാണുന്ന അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കുട്ടിയുടെ ഉമ്മാടേതാണ്. നിങ്ങളാലാവുന്ന സഹായങ്ങൾ അതിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.